types of inductors. നിർമ്മാണ രീതിക്ക് അടിസ്ഥാനമാക്കിയിട്ട് ഇൻഡക്ടറുകൾ പ്രധാനമായിട്ട് നമുക്ക് മൂന്നായിട്ട് പറയാം. ഒന്ന് എയർ കോർ ഇൻഡക്ടർ, രണ്ട് അയൺ കോർ ഇൻഡക്ടർ, മൂന്ന് ഫെറൈറ്റ് കോർ ഇൻഡക്ടർ. അപ്പോൾ അതിലുപയോഗിക്കുന്ന ആ ഒരു എയർ മെറ്റീരിയൽസ് അല്ലെങ്കിൽ അതിൽ ഉപയോഗിക്കുന്ന കോറുകൾ എന്താണോ അതിനടിസ്ഥാനമാക്കിയിട്ടാണ് ഈ മൂന്ന് പേരുകളും പറഞ്ഞത്. അപ്പോൾ അതിലൊന്ന് എയർ കോർ ഇൻഡക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു പൊള്ളയായിട്ടുള്ള ഫോർമറിന് മുകളിൽ ഇൻസുലേറ്റഡ് കോപ്പർ വയർ ചുറ്റിയിട്ടാണ് എന്ത് നിർമ്മിക്കുന്നത്, എയർ കോർ ഇൻഡക്ടറുകൾ നിർമ്മിക്കുന്നത്. പൊള്ളയായിട്ടുള്ള ഫോർമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു ഫോർമർ എടുക്കുന്നു, ആ ഫോർമറിന് മുകളിലായിട്ട് കോയിൽ ചുറ്റി കഴിഞ്ഞാൽ എന്തായി, അതൊരു എയർ കോർ ഇൻഡക്ടറായി. കാരണം എയർ കോർ എന്ന് പറയാൻ കാരണം എന്താ, അതിനുള്ളിലായിട്ട് നമ്മൾ പ്രത്യേകിച്ച് കോറുകളൊന്നും ഉപയോഗിക്കുന്നില്ല. അതിൻ്റെ ഉള്ളിൽ പൊള്ളയായിരിക്കും. അപ്പോൾ പൊള്ളയായതുകൊണ്ട് അതിനുള്ള സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും, വായുവാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് പറയുന്നത്, എയർ കോർ ഇൻഡക്ടറുകളെന്ന് പറയുന്നത്. ഇത്തരം ഇൻഡക്ടറുകളുടെ ഇൻഡക്റ്റൻസ് വാല്യൂ വളരെ കുറവായിരിക്കും. കാരണം ഇൻഡക്ട് മറ്റതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇൻഡക്റ്റൻസ് വാല്യൂ എന്താണ് സ്വാഭാവികമായിട്ടും കുറയും. കാരണം അവിടെ പ്രത്യേകിച്ച് കോറുകളൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല. ഇതിൻ്റെ പ്രധാന ഇത്തരം കോറുകളുടെ പ്രധാന ഉപയോഗം എന്ന് പറയുന്നത് RF ആപ്ലിക്കേഷൻ, റേഡിയോ ഫ്രീക്വൻസികളുടെ അല്ലെങ്കിൽ റേഡിയോ ഫ്രീക്വൻസികൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരം ഇൻഡക്ടറുകൾ സാധാരണ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ FM AM റേഡിയോകളിലൊക്കെ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള റേഡിയോകളിലൊക്കെ ആൻറ്റിന കോയിലുകളാക്കിയിട്ടൊക്കെ ഇത്തരം കമ്പോണൻറ്റുകൾ ഉപയോഗിക്കാറുണ്ട്. റേഡിയോ ഫ്രീക്വൻസിക്ക് പ്രധാനമായിട്ട് റേഡിയോ ഫ്രീക്വൻസി കൈകാര്യം ചെയ്യാനാണ് എയർ കോറുകൾ, എയർ കോർ അല്ലെങ്കിൽ എയർ കോർ ഇൻഡക്ടേഴ്സ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. അപ്പോൾ എയർ കോർ ഇൻഡക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊള്ളയായിട്ടുള്ളൊരു ഫോർമറിന് മുകളിൽ ഇൻസുലേറ്റഡ് കോപ്പർ വയർ ചുറ്റി നിർമ്മിക്കുന്നവയാണെന്ത് എയർ കോർ ഇൻഡക്ടർ. ഇതിൻ്റെ ഇൻഡക്റ്റൻസ് വാല്യൂ വളരെ കുറവായിരിക്കും. റേഡിയോ ഫ്രീക്വൻസിയുടെ അപ്ലിക്കേഷന് വേണ്ടിയിട്ടാണ് എയർ കോർ ഇൻഡക്ടറുകൾ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. ഇനി അയൺ കോർ ഇൻഡക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൺ കോർ ഇൻഡക്ടറുകൾ എങ്ങനെയാണ്, അയൺ കോർ ഇൻഡക്ടർ എന്ന് പറയുമ്പോൾ ഒരു ഫോർമറിന് മുകളിലായിട്ട് കോപ്പർ വയർ ചുറ്റുന്നു, അതിന് ശേഷം എന്ത് ചെയ്യുന്നു, ആ കോറിനുള്ളിൽ ഒരു അയൺ കോർ വയ്ക്കുന്നു, അല്ലെങ്കിൽ അയൺ കോറുകളാണ് എന്താ അവിടെ പ്രധാനമായിട്ടും കോറുകളായിട്ട് ഉപയോഗിക്കുന്നത്. ഫോർമറിനുള്ളിൽ അയൺ കോറുകൾ വെച്ച് നിർമ്മിക്കുന്ന ഇൻഡക്ടറുകളെയാണ് എന്ത് പറയുന്നത്, അയൺ കോർ ഇൻഡക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അപ്ലിക്കേഷൻ സാധാരണ അയൺ കോർ വെച്ചുള്ള കമ്പൗണ്ട് ട്രാൻസ്ഫോമറുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനത്തെ അല്ലെങ്കിൽ ആ രീതിയിലാണ് ട്രാൻസ്ഫോമേഴ്സ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഓഡിയോ ഫ്രീക്വൻസി സിഗ്നലുകളുടെ അപ്ലിക്കേഷന് വേണ്ടിയിട്ടൊക്കെ എയർ കോർ ഈ പറഞ്ഞ അയൺ കോർ ഇൻഡക്ടേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ സിമ്പിളുകൾ അവിടെ കാണിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് ഫെറൈറ്റ് കോർ ഇൻഡക്ടേഴ്സ് ഉണ്ട്. ഫെറൈറ്റ് കോർ ഇൻഡക്ടേഴ്സ്, ഫെറൈറ്റ് കോർ എന്ന് പറയുമ്പോൾ അതിൻ്റെ നിർമ്മാണ രീതി ഇതുപോലെ തന്നെയാണ്. ഫെറോമാഗ്നറ്റിക് മെറ്റീരിയൽസ് ആയിട്ടുള്ള ഫെറൈറ്റ് ആണ് അവിടെ എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ പോലെ കോറുകളായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ കോറായിട്ട് ആ ഒരു ഫെറൈറ്റോട് വയ്ക്കുന്ന സമയത്ത് തന്നെ എന്ത് പറയും, ഫെറൈറ്റ് കോർ ഇൻഡക്ടർ എന്ന് പറയും. ഫോർമറിനുള്ളിലായിട്ട് ഫെറോമാഗ്നറ്റിക് മെറ്റീരിയലായിട്ടുള്ള ഫെറൈറ്റ് വെച്ച് നിർമ്മിക്കുന്ന ഇൻഡക്ടറുകളാണ് ഫെറൈറ്റ് കോർ ഇൻഡക്ടേഴ്സ്. ഇത് സാധാരണ ഫ്രീക്വൻസി ട്യൂണിങ് ഫ്രീക്വൻസി ട്യൂൺ ചെയ്തിട്ടുള്ള സർക്യൂട്ടുകളിലൊക്കെയാണ് ഇത്തരം കമ്പോണൻറ്റുകൾ അല്ലെങ്കിൽ ഇത്തരം ഇൻഡക്ടേഴ്സുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ട്യൂണിങ് സർക്യൂട്ടുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതായത് ഒരു ഇൻഡക്ടർ ട്യൂൺ ചെയ്യേണ്ട സന്ദർഭങ്ങൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ട്യൂണിങ് സർക്യൂട്ടുകളിലായിട്ട് ഉപയോഗിക്കുമ്പോൾ അവിടെ ഉപയോഗിക്കുന്നത് ഇത്തരത്തിലുള്ള അയൺ കോറുകളായിട്ടുള്ള ഇൻഡക്ടറുകളാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു ഇൻഡക്റ്റൻസ് വ്യത്യാസം വരുത്താനുള്ള ഒരു വഴിയാണ് ഈ ഒരു കോർ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ വാല്യൂ വ്യത്യാസം വരുത്തേ ഇൻഡക്റ്റൻസ് വ്യത്യാസം വരുത്തേണ്ട ഇൻഡക്ടറുകളിലൊക്കെ അധികം ഉപയോഗിക്കുന്ന എങ്ങനത്തെ ആയിരിക്കും, ഈ പറഞ്ഞതുപോലെയുള്ള ഫെറൈറ്റ് കോറുകളാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കുറേ എക്സാമ്പിൾസായിട്ട് ഇവിടെ ഡയഗ്രാംസ് കാണിച്ചിട്ടുണ്ട്. അതിൽ ഓരോ ഡയഗ്രാം നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇതിൽ എയർ കോർ ഇൻഡക്ടറുകളായിട്ട് ഈ ഒരു ഡയഗ്രാം കാണിച്ചിട്ടുണ്ട്. എയർ കോർ ഇൻഡക്ടർ ഇതിൻ്റെ ഉള്ളിൽ എന്ത് ഒരു പൊള്ളയായിട്ട് ഫോർമറിൻ്റെ മുകളിൽ കോയിൽ മാത്രം ചുറ്റിട്ടു, അതിൻ്റെ ഉള്ളിലെ പ്രത്യേകിച്ച് എന്തില്ല, ഒന്നും ഇല്ല. അപ്പോൾ അവിടെ എന്തായിരിക്കും, എയർ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഈ ഒരു ഭാഗത്ത് പ്രധാനമായിട്ടും എയർ ആണല്ലോ, അതുകൊണ്ടാണ് എന്ത് പറയുന്നത്, എയർ കോർ ഇൻഡക്ടർ എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ സിമ്പിൾ പ്രത്യേകമായിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതൊരു എയർ കോർ ഇൻഡക്ടറിൻ്റെ സിമ്പിളാണ്, എയർ കോർ ഇൻഡക്ടർ. അപ്പോൾ അതൊരു കോയിലത് മാത്രം, അതിന് പ്രത്യേകിച്ച് എന്ത് കാണിച്ചിട്ടില്ല, കോറുകളൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ അയൺ കോർ ഇൻഡക്ടർ, അയൺ കോർ ഇൻഡക്ടർ എന്ന് പറയുമ്പോൾ ആ കോറിൻ്റെ ഉള്ളിലായിട്ട് അല്ലെങ്കിൽ ആ ഒരു കോയിൽ ചുറ്റിൻ്റെ ഉള്ളിലായിട്ട് എന്ത് വെച്ചിരിക്കുന്നു, അയൺ കോറുകൾ വെച്ചിട്ടുള്ളത്. ഇതൊരു മോഡൽ മാത്രമായിട്ടാണ് ഇത് കാണിച്ചിട്ടുള്ളത്.
ട്രാൻസ്ഫോമറുകൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കൂടുതലായിട്ട് അയൺ കോറുകളാണ് കണ്ടുവരുന്നത്. അയൺ കോറിൻ്റെ സിമ്പലാണ് ഈ കാണിച്ചിട്ടുള്ളത്. കോയിൽ വരയ്ക്കുന്നു, അതിൻ്റെ മുകളിലായിട്ട് രണ്ട് വര പോലിട്ട് കഴിഞ്ഞാൽ എന്തായി, അയൺ കോർ ഇൻഡക്ടറുകളായി. പിന്നെയുള്ളത് ഫെറൈറ്റ് കോർ ഇൻഡക്ടർ. ഫെറൈറ്റ് കോർ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിനുള്ളിലുള്ള മെറ്റീരിയലാണ് എന്ത് ഫെറൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഫെറൈറ്റ് കോർ ഇൻഡക്ടറിൻ്റെ ഉദാഹരണങ്ങളാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. പിന്നെ സിമ്പൽ, സിമ്പിൾ സാധാരണ നമ്മൾ കോയിൽ പോലെ കാണിക്കുന്നു. കോയിലിൻ്റെ മുകളിലായിട്ട് ഇപ്പോൾ ഇതിൽ രണ്ട് വരകളായിട്ടാണ് കാണിച്ചിരുന്നത്. അതിന് പകരമായിട്ട് ഇവിടെ ഡോട്ടർ ലൈനുകളായിട്ട് എന്ത് ചെയ്യുന്നു കാണിക്കുന്നു. കോയിലിന് മുകളിലായിട്ട് ഡോട്ടർ ലൈൻ ഇട്ട് കാണിച്ചാൽ എന്തായി, അത് ഫെറൈറ്റ് റോഡ് ഇൻഡക്ടറുകളായി. അപ്പോൾ ആ രൂപത്തിലാണ് അതിൻ്റെ സിമ്പലുകൾ. അപ്പോൾ ഓരോ ടൈപ്സ് ഓഫ് ഇൻഡക്ടേഴ്സ് പറയുമ്പോൾ ഓരോ ടൈപ്പ് ആ പേരുകൾ പിടിച്ചു വയ്ക്കുക. ജസ്റ്റ് അതിൻ്റെ എന്താണത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കുക. പിന്നെ അതിൻ്റെ സിമ്പലുകളും പഠിച്ചു വയ്ക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ടൈപ്സ് ഓഫ് ഇൻഡക്ടേഴ്സിൽ. അപ്പോൾ എയർ കോർ ഇൻഡക്ടർ, അയൺ കോർ ഇൻഡക്ടർ, ഫെറൈറ്റ് കോർ ഇൻഡക്ടർ, ഈ കാര്യങ്ങൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും ഓർത്ത് വയ്ക്കണം.